എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്നത് ദശകം 6 വിരാട് സ്വരൂപ വർണ്ണനാണ് കേട്ടോ വായിക്കാൻ പോകുന്നത്. വായിക്കാം. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശത്തവ പാദതലം വദന്തി പാദോർത്ഥദേശമഭി ദേവരസാതലം തേ കുൽവദ്ദയം ഖലു മഹാതലമത്ഭുതാത്മാൻ ജംഘേ തലാതലമതോ സുതലം ച ജാനു കിഞ്ചോരുപാകയുഗളം വിതലാതലേദ്വാ ക്ഷോണീതലം ജംഘനമംബരമംഗനാഭീർ വക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണേ ജീവാമഹാസ്തവ മുഖം ജനസ്തവസ്തു ഫാലം ശിരസ്തവ നമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈർവി അനൈർതിമന്ധവപുഷേ ഭഗവാൻ നമസ്തേ ത്വൽബ്രഹ്മരന്ധ്രമതമീശ വിശ്വഗന്ധ ഛന്ദാംസി കേശവ ഖനാസ്തവ കേശഭാഷ ഉല്ലാസി ജില്ലിയുഗളം ദ്രുഹിണസ്യ ഗ്രേഹം പക്ഷാണി രാത്രി ദിവസൗ സവിതച്ച നേത്ര നിശേഷ വിശ്വരജനാജ കടാക്ഷമോക്ഷ കർണൗ ദിശോ അശ്വയുഗളം തവനാസികേദേ ലോഭത്രപേജ ഭഗവൻ അധുരോത്തരോഷ്ടൗ താരാഗണേശ്വരതനാശ്രനമസ്തദൃഷ്ട. എൻ്റെ അർത്ഥമാണ് കേട്ടോ ഞാൻ അടുത്തത്. അല്ലയോ അത്ഭുതാത്മാവായി ഈശ്വര, ഇപ്രകാരം 14 ലോകങ്ങളുമായി സ്വരൂപമായി തീർന്ന അവിടുത്തെ പാദങ്ങളുടെ അടിഭാഗമാണ് പാതാള ലോകം. അല്ലയോ ദേവ, അവിടുത്തെ പാദങ്ങളുടെ മുകൾ ഭാഗത്തെ രസാതലം എന്നും ലോകമെന്നും നേരിയാണികളെ മഹാതലം എന്നും ലോകമെന്നും പറയുന്നു. ഇതെല്ലാം ഗുരുവായൂരപ്പനെ വർണ്ണിക്കുന്നതാണ് കേട്ടോ. അല്ലയോ ചക്രപാണിയായ ഭഗവാനെ, അവിടുത്തെ മുഴങ്കാലുകൾ തലാതലം എന്ന ലോകവും കാൽമുട്ടുകൾ സുതലം എന്ന ലോകവും തുടകളുടെ 2 ഭാഗം വിതലമെന്നും അതലമെന്നും പേരായ ലോകങ്ങളും അരക്കെട്ടിൻ്റെ മുൻഭാഗം ഭൂലോകവും പൊക്കിൾ ആകാശലോകവും മാറിടം സ്വർഗലോകവും ആകുന്നു. സമസ്തമയനായ അവിടുത്തെ കഴുത്ത് മഹർലോകവും മുഖം ജനലോകവും നെറ്റിത്തടം തപോലോകവും ശിരസ് സത്യലോകവും ആകുന്നു. ജഗന്മയനുമായ അല്ലയോ ഭഗവാനെ, ഇപ്രകാരം ജഗത്തിനെ ആശ്രയിക്കപ്പെട്ടു മറ്റു വസ്തുക്കളാലും കൽപ്പിക്കപ്പെട്ട അവിടത്തേക്ക് നമസ്കാരം. അല്ലയോ വിശ്വത്തിൻ്റെ കാരണഭൂതനായ ഈശ്വര, അവിടുത്തെ ബ്രഹ്മാന്തപദം സദസ്സുകളാകുന്നു. അല്ലയോ കേശവ, അവിടുത്തെ കേശങ്ങൾ മേഘങ്ങളാകുന്നു. അവിടുത്തെ ഉല്ലസിക്കുന്ന പുരികങ്ങൾ ബ്രഹ്മാവിൻ്റെ വാസസ്ഥാനമാകുന്നു. അവിടുത്തെ കൺവീലികൾ രാപ്പകലുകൾ കണ്ണുകൾ സൂര്യചന്ദ്രന്മാരുമാകുന്നു. അല്ലയോ ഭഗവാനെ, അവിടുത്തെ കടക്കണ്ണിൻ്റെ നോട്ടങ്ങൾ സമസ്ത പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടികർമാവാകുന്നു. അവിടുത്തെ കാതുകൾ ദിക്കുകളും നാസാരന്ധ്രങ്ങൾ അശ്വിനി ദേവന്മാരുമാകുന്നു. അവിടുത്തെ മേൽചുണ്ട് ലജ്ജയും കീഴ്ചുണ്ട് ലോഭവുമാകുന്നു. അവിടുത്തെ പല്ലുകൾ നക്ഷത്രങ്ങളും ദൃഷ്ടയാകട്ടെ യമനുമാകുന്നു. ബാക്കി ഭാഗം പിന്നീടാട്ടോ.